Hansu, I'm live. I said hi. You said hoi? Hansu, how do we put filter in live? How do we put filter in live? I'm not able to see. I mean, this is cool, but... Hi, welcome to my live. So first of all, thank Thonal innale irangi. It's about 1.4 million views. YouTube ile trending aanu. And oh my god, the comment box is like an ocean of love. Appam thank you so much. Enikku actually kore verada messages okke Instagram il vannittundu and I want to reply. Just give me some time, I will reply. Appam this is like a Thanksgiving live where of course I have so much of thanks to say. Kore thanks parayanundu pashe thanks mathrame ullu nu choichal alla thanks mathram alla ulladu moonu surprises undu. So njan ippo ningalku ningada first surprise tharan povana. Are you ready? Get ready for your first surprise. ഈശ്വര നെറ്റ് കണക്ഷൻ ഒന്നും എന്നെ ചതിക്കരുത്. ഓക്കേ ഗൈസ്, സോ നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും, ബട്ട് ദിസ് ഇസ് ഹാനിയ. ഹാനിയ ആണ് തോന്നലിന്റെ പാട്ട് പാടിയത്. ഐ ഡോണ്ട് തിങ്ക് ഷീ നീഡ്സ് ലൈക്ക് എ ഇൻട്രൊഡക്ഷൻ ബിക്കോസ് ഐ'm ഷുവർ പീപ്പിൾ നോ യു, ബട്ട് എനി വിച്ച് വേസ് guys, say hello to Hania. Hania ennu thonalinte paattil oru oru bhayangara rasulla oru shabda ulla kuttiyanu paadirikkunnu ennu palarum comment box ilokke comment cheyyunnundu. Aa rasulla shabda ulla kuttiyanu ee kutti. Hello, endai Hania, endakkundu visesham? Anganeyonnilla, ippo oru work aayittu ingane irukke. Naan kore kaalam indu actually oru live varunnu. ിന്റെ വർക്ക് തുടങ്ങിയ സമയം തൊട്ട് ഹാനിയ ഇതിലുണ്ടായിരുന്നല്ലോ, നമ്മള് സ്ക്രാച്ച് ഗോവിന്ദ് ഉണ്ടാക്കുന്ന സമയം തൊട്ട് യുവർ പാട്ട്. So how is the entire experience of Thonal for you? Ayyo, njan actually enda korchu ee commercial oru porme erangittulla oru work aanalum like ingane movie playback aanalum endaanalum vera oru kooda work cheyyunnu enikku onnu third time aanu. Appo enda oru experience was like very different. Appo this time oru difference nu parayumbum composition mudal nacha from the beginning I was able to see the like whole process. Like the creative part aanengilum technical and the recording karyangalaanengilum and oru aalkara ideas idumba ad engena aa paattu change cheyyunnu nalladum ellam ingena kandukond ingena varunna oru song aayirunnu thonnal nu parayunnu. Appum obviously govindettan aayidukondu endha paraya I was like very confident that ee song like ellarkum thiril ingena ringeyidond irikkunna oru song aayirikkum nallad enikku urappayirunnu. Appum to be a part of it was like very exciting. അപ്പൊ എന്താ ആക്ച്വലി പാട്ട് ഇറങ്ങുന്ന ടൈം മുതലല്ല, എനിക്ക് അതിനു മുമ്പേ എന്താ പറയാ അതിന്റെ വർക്കും അതിന്റെ മിക്സിങ് ആണേലും എന്താ റെക്കോർഡിങ് സമയം എല്ലാം ഓരോരോ എന്താ ഓരോ ഡിഫറെന്റ് എക്സ്പീരിയൻസസ് ആയിരുന്നു. സോ ഐ എം സ്റ്റിൽ ഇൻ ദി എക്സൈറ്റ്മെന്റ്, ലൈക് ഇറങ്ങി കഴിഞ്ഞിട്ടാണ് മലയാളം സോങ് ആദ്യമായിട്ടാ ഇറങ്ങുന്നത്. അടിപൊളി അടിപൊളി. അപ്പം നമ്മുടെ തോന്നൽ പാട്ടില് വിച്ച് ഇസ് യുവർ ഫേവറിറ്റ് പാർട്ട് ഓഫ് ദ സോങ് പറഞ്ഞ നമുക്ക് ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭാഗം ഉണ്ടാവുമല്ലോ. ഹാനിയക്ക് പാടുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഏത് പാട്ടാണ് എനിക്ക് ഏത് ഭാഗം ഇഷ്ടം എന്നുള്ളത് ലൈക്ക് ഏറ്റവും ഫൈനലായിട്ട് നമ്മുടെ ഒരു
കേക്ക് റിവീലിന് തൊട്ട് മുമ്പുള്ള ഒരു നൊസ്റ്റാൾജിയ പോർഷനാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇറങ്ങിയതുകൊണ്ട്. എന്ന് വെച്ചാൽ എനിക്കൊന്ന് ഗോവിന്ദേട്ടൻ ആദ്യം കമ്പോസ് ചെയ്തതും അതാണെന്ന് തോന്നുന്നു. അപ്പം ആ ഭാഗം ഐ വാസ് ലൈക്ക് വെരി എക്സൈറ്റഡ് ഫോർ പീപ്പിൾ ടു ലിസൺ ടു. അപ്പൊ ലോട്ട് ഓഫ് പീപ്പിൾ ഹാവ് കമന്റഡ് ദാറ്റ് യു നോ ദേ ലവ്ഡ് യുവർ വോയിസ് ആൻഡ് ഓൾ ഓഫ് ദാറ്റ്. അപ്പൊ ഐ എം ഷുവർ പീപ്പിൾ വിൽ ബി വെരി എക്സൈറ്റഡ് ടു ഹിയർ യു സിംഗ് ഇറ്റ്. അപ്പം പാടിക്കോളൂ. മറന്നിടാത്ത കൊതികളാണോർമകൾ കിനിന്നിടുന്നു നെഞ്ചിലാസ്വാദുകൾ തരാതെ പോകിലും പരാതിയായതും മറന്നിടാത്ത കൊതികളാണോർമകൾ കിനിന്നിടുന്നു നെഞ്ചിലാസ്വാദുകൾ ഏറെ ഏറെ തോന്നല് തോന്നി നാവിൻ തുമ്പില് പല ഉറവ പൊടിയും നേരം കരകവിയും മധുര അതിരുചിയിൽ കലരും ജോറ് പിരുഷം പരവശം ചെറു ചെറികളിയും സ്വാദ് കൊതി പഴകി മുന്തിരിച്ചാറ് അത് കനവി പടരും ചേല് പലതും രസകരവും ഏറെ ഏറെ തോന്നല് തോന്നി നാവിൻ തുമ്പില് I'm so still not familiar with the lyrics കാരണം നമ്മൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തൊരു ഓൾമോസ്റ്റ് യു ഗോട്ട് ഒരു വിധപ്പെട്ട ലിറിക്സ് ഒക്കെ കറക്റ്റ് ആയിരുന്നു. ഒന്ന് രണ്ട് വാക്കാണ് അവിടെ പോയി അത് എനിക്ക് മനസ്സിലായില്ല. അടിപൊളി. അപ്പൊ ഹാനി ഇപ്പൊ എന്തോ ഷൂട്ടിലല്ലേ? അതെ, അത് എന്താ പറയാ, അത് കുറച്ച് എന്താ കാലങ്ങൾ എന്താ കുറച്ച് ദിവസം കുറച്ച് മാസം കൊണ്ട് ഞാൻ ചെയ്ത ഓരോ വർക്കിന്റെ അനൗൺസ്മെന്റ്സ് വരുന്നതായിരിക്കും. ലൈക്ക് കുറച്ച് സർപ്രൈസിങ് ആയിരിക്കും ആക്ച്വലി ഈ വരുന്ന അനൗൺസ്മെന്റ്സ്. എന്താ പറയാ, ഞാൻ ചെയ്ത് എന്റെ ഫീൽഡേ അല്ല, അപ്പൊ അത് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. ലൈക്ക് ഐ എം വെരി എക്സൈറ്റഡ് ഫോർ ദീസ് ടു മേജർ വർക്ക്സ് ദാറ്റ് ഐ എം ഡൂയിങ്. ലൈക്ക് ഒരെണ്ണം ഓൾറെഡി കഴിഞ്ഞു, ഒരെണ്ണം ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇറ്റ്സ് ലൈക്ക് kind of very huge. So awesome. Okay, so yes. I am so glad that I thought of you and I told Govind that enik aa kutti venam. I'm so glad I did that and thank you for being a part of Tonal and Haniya Bhavil bayangar valiya singer okke aavumbolekke enik parayalo ee kutti kochu kutti okke aayirna samayathu എനിക്ക് എനിക്ക് ഐ എം ലൈക്ക് വെരി ഹാപ്പി ടു ബി എ പാർട്ട് ഓഫ് ദ സോങ്. എന്താ പറയാ, ബ്യൂട്ടിഫുൾ സോങ്, ബ്യൂട്ടിഫുൾ ക്രൂ. എന്താ ഓരോ അതിൻ്റെ അകത്തേക്ക് ആഡ് ചെയ്തിട്ട് എന്ന് വെച്ചാൽ തെന്നലായാലും ലൈക്ക് എല്ലാവരും ലൈക്ക് നല്ല ക്യൂട്ട്നെസ് ആഡ് എല്ലാവരും എവറി സിംഗിൾ പേഴ്സൺ ആഡ് എ ക്യൂട്ട്നെസ് ലൈക്ക് എ ബ്യൂട്ടി ടു ദ സോങ്. സോ ഐ എം വെരി ഹാപ്പി ടു ബി എ പാർട്ട് ഓഫ് ദിസ് ക്രൂ. And your voice was one of the most beautiful things in the song. Thank you. Thank you okay. so much. Okay, Hania. Appa, this was our surprise number one. So thank you, Hania. Poi shootile poi baaki. Po, thirichu shootile okay. Yeah. Okay. Ta-ta. Bye. Bye-bye. Dengene maatla. Okay. Appo, yes. Hania, shootile poi. So that was nammada surprise number one. നമ്മുടെ സർപ്രൈസ് നമ്പർ ടു ഇനി നിങ്ങൾ റെഡിയാണോ? നോക്കട്ടെ, സർപ്രൈസ് നമ്പർ ടു റെഡി ആയിട്ടുണ്ടോ? ആ യെസ്, സർപ്രൈസ് നമ്പർ ടു ഇസ് ഹിയർ ആൻഡ് ഇറ്റ്സ് എ സർപ്രൈസ് ഐ എം വെരി എക്സൈറ്റഡ് അബൌട്ട്. ആർ യു ഗൈസ് എക്സൈറ്റഡ്? ഓ മൈ ഗോഡ്, ഓ മൈ ഗോഡ്, ഓ മൈ ഗോഡ്, വി ഹാവ് എ സർപ്രൈസ് കമ്മിങ് ഇൻ. ഹലോ ഹലോ, I am good, Tennal baby. How are you? I am also fine. Bhaiyagar English aanallo Tennal innu. Tennal video kando? Tennal aa kando, super aanu aano ishtapetto abhinayichathu, super aanu. പക്ഷെ എന്നെക്കാൾ അതില് നന്നായിട്ട് അഭിനയിച്ചത് തെന്നലാണല്ലോ എന്നാണല്ലോ എല്ലാരും പറയണേ. തെന്നലിന് ഏത്
ഭാഗം ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ കണ്ടു? ഞാൻ സ്ട്രോബെറി കടിക്കുമ്പോ ശിശുന്ന് വരുന്നത് അല്ലേ. എല്ലാരും എന്തോരം കമന്റ് ആണെന്നറിയോ തെന്നലിനെ കുറിച്ച് പറയണേ യൂട്യൂബില്. തെന്നല് അടിപൊളിയായി, തെന്നല് ആന ചേച്ചിനെ പോലെ നടന്നു എന്നൊക്കെ. എങ്ങനെയുണ്ടായിരുന്നു തെന്നലിന് ഷൂട്ടിംഗ് ഒക്കെ? ഇഷ്ടപ്പെട്ടായിരുന്നോ നമ്മൾ അന്ന് ഷൂട്ടിംഗ് ഒക്കെ ചെയ്തതൊക്കെ? സൂപ്പർ അയിനു അല്ലേ. അയിനു തെന്നലിന്റെ ഫ്രണ്ട്സ് ഒക്കെ കണ്ടോ? സ്കൂളിൽ പഠിക്കണ ഫ്രണ്ട്സ് ഒക്കെ വീഡിയോ കണ്ടോ? എന്തെന്ത് പറഞ്ഞു? എന്നിട്ട് സൂപ്പർ ആയിന്നൊക്കെ പറഞ്ഞു. സൂപ്പർ, എല്ലാവരും സൂപ്പർ ആണല്ലേ. തെന്നലിന് നമ്മുടെ പാട്ട് ഓർമ്മയുണ്ടോ? പെട്ടു പെട്ടു പെട്ടു. നമ്മുടെ വീഡിയോയുടെ പേരെന്താ? തോന്നൽ. ഓക്കെ, നമ്മുടെ വീഡിയോയുടെ പേര് തോന്നൽ. തന്റെ പേരെന്താ? തെന്നൽ. തെന്നൽ, തെന്നൽ, തോന്നൽ, തോന്നൽ, തെന്നൽ. പിന്നെന്താ, തെന്നൽ ഇപ്പൊ എവിടെയാണ്? ഞാനിപ്പോ തൃശ്ശൂര് ശോഭാ മോൾ. ശോഭാ മോളാണോ? അപ്പൊ ഇപ്പോ ഈ ലൈവില് തെന്നലിന് വീഡിയോയിൽ ഇഷ്ടപ്പെട്ട ഒത്തിരി പേര് ഇപ്പൊ തെന്നലിനെ കണ്ടോണ്ടിരിക്ക. ഇപ്പൊ കുറെ പേര് കമന്റ് ചെയ്യുന്നുണ്ട് തെന്നലിനെ കാണാൻ പറ്റിയല്ലോ, ഭയങ്കര സന്തോഷമായി എന്നൊക്കെ. അപ്പൊ ഇവരോടൊക്കെ തെന്നലിന് എന്താ പറയാനുള്ളത്? താങ്ക് യു ഓൾ. താങ്ക് യു. പാട്ടിന്റെ രണ്ട് ലൈൻ പോലും ഓർമ്മയില്ല. ഇപ്പൊ മ്യൂസിക് ആയിട്ട് പാടാൻ. എന്ത് ക്യൂട്ടാ തെന്നൽ തെന്നലിനെ കാണാൻ ഇന്ന്. നല്ല ക്ലിപ്പ് ആണല്ലോ വെച്ചേക്കുന്നെ. താങ്ക് യു, താങ്ക് യു. തെന്നലെ ആഹാന ചേച്ചിനെ പോലെ അവസാനം നടന്നു വരത്തില്ല ഇങ്ങനെ. അപ്പൊ ഇങ്ങനെ എന്തോ ആലോചിച്ചോണ്ട് ചിരിച്ചോണ്ടല്ലേ വരുന്നേ? എന്താ ആലോചിച്ചോണ്ടിരുന്ന ആ സമയത്ത്? നായ്ക്കുട്ടി ഉണ്ട് വീട്ടില്, ടോഫി. ടോഫിയെ കുറിച്ചാണ് അപ്പൊ ആലോചിച്ചോണ്ടിരുന്നത്. അപ്പൊ ടോഫിയെ കുറിച്ച് ആലോചിച്ച് ഇങ്ങനെ നടന്നു വന്ന ആ നടത്തമാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്. പിന്നെ പിന്നെ നമ്മുടെ വീഡിയോയില് വേറെ എന്താ തെന്നലിന് ഇഷ്ടപ്പെട്ട? ചില സമയത്ത് ഒരു ബ്രേക്ക് ഇല്ലേ, അന്നേരം ഇവര് ഒരു കേക്കിന്റെ കുഞ്ഞു പീസ് കണ്ടു. അപ്പൊ കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഓ, സെറ്റില് വെച്ചിട്ട് നമ്മള് കേക്ക് തന്നല്ലേ തെന്നലിന്. അടിപൊളി. അപ്പൊ നമ്മളിനി എന്താ പറയാ, നമ്മളെല്ലാവരുടെ അടുത്ത് ഇനി എന്താ പറയണ്ടത്? തെന്നൽ താങ്ക്സ് പറഞ്ഞല്ലേ നമ്മള്. അപ്പൊ ഇനി പോയി പാട്ട് പഠിച്ചിട്ട് എനിക്ക് പാടി തരണം പിന്നെ. ഓക്കെ, ഓക്കെ. എവിടെ തെന്നലിന്റെ അച്ഛനും അമ്മ എവിടെ? തെന്നലിന്റെ അച്ഛനും അമ്മ എവിടെ? ഇവിടെ ഉണ്ടാ. നമുക്ക് അച്ഛന്റെ അമ്മ അടുത്തും താങ്ക്സ് പറയണ്ടേ, അവരെല്ലാം ഇത്രയും തെന്നലിന് സപ്പോർട്ട് ചെയ്ത് ഷൂട്ടിനൊക്കെ കൊണ്ടുപോകുന്ന. ഓക്കെ തെന്നൽ, താങ്ക് യു. നമുക്ക് പിന്നെ കാണാം കേട്ടോ. അപ്പൊ ഇനി മോളിലൊക്കെ പോയി എൻജോയ് ചെയ്. ഓക്കെ, താങ്ക് യു സോ മച്ച്. ബൈ ബേബി, ടാറ്റാ. ഇതെങ്ങനെയാ ഓഫ് ചെയ്യണേ എനിക്ക് അറിഞ്ഞൂടാ. ടൂ തെന്നലിന് പോവാൻ പറ്റുന്നില്ല, തെന്നല് സ്റ്റക്കായി പോയി. ഓക്കെ, സോ ദാറ്റ് വാസ് ദ സെക്കൻഡ് സർപ്രൈസ്. ഒത്തിരി പേർക്ക്
ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് തെന്നലിനെ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഐ തോട്ട് ദറ്റ് യു നോ നിങ്ങൾക്ക് എല്ലാവർക്കും തെന്നലിനെ ലൈവിൽ വന്ന് കാണാനും ഒരു സന്തോഷം തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ട്. സോ അതുകൊണ്ടാണ് തെന്നലിനെ ഞാൻ കൊണ്ടുവന്നത് ഫോർ യു ഗൈസ് ആസ് അനദർ സർപ്രൈസ്. Now the third surprise. The third surprise endanu vachalu, you guys know that Instagram I love to play games and you know send gifts and all of that. So with Tonal, let's play this game, okay? Appo ee live kaiyina odane njan ende profile oru reel upload cheyyum. It's called the Tonal reel. So the idea of the reel is that bhakshanam ennu parayunna oru sambhavam undallo adu nammal verde just kalikkya mathram cheyyunna oru saanam alla.